إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أصحاب البدر رضي الله عنهم وإلى حضرة سائر الصحابة كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة غوثنا غوث العظم محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرات أبي العباس أحمد الكبير الرفاعي قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة خواجة معين الدين الجستي الجميري قدس الله سره العزيز وإلى حضرات تاج الأصفياء الشيخ أبو بكر مسليار الككلي برمي قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة شيخنا رئيس الزاهدين من مشارق الأرض إلى مغاربها قطب العالم الشيخ محمد أبو بكر المعوري قدس الله سره العزيز وأمه وأبيه وجده وأخيه الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة شيخنا وأستاذنا الشيخ كي حسن مسليار قدس الله سره العزيز وإلى حضرة شيخنا وأستاذنا الشيخ أستاذ قدس الله سره العزيز وإلى حضرات مشايخنا مشايخ مشايخنا وأساتيذنا وأساتيذ أساتيذنا وسائر خير الخير كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
وإلى حضرة من ماتوا منا من آبائنا وأمهاتنا وجدنا وجداتنا وسائر أقارب الموتى كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الرحمن يا الملك الجبار يا الله. നൂറുൻ അലാ നൂറിൻ്റെ കുടുംബങ്ങളാകുന്ന ഞങ്ങൾ ഈരുന്നു ചൊല്ലുന്ന എല്ലാ അമലുകളും ദിക്ര സ്വലാത്ത് സൂറത്തുകളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാ, ഇതിൻ്റെ മിസല് സവാബെല്ലാം ഞങ്ങളുടെ കരളിൻ്റെ കൃഷ്ണമായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിക്കണേ. അല്ലാ, കുത്തുബുൽ ആലം ശൈഖുനാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ, മഹാന്മാരായ ബദരീങ്ങളെ ഹദറത്തിൽ എത്തിക്കണേ. അല്ലാ, മുഴുവൻ സ്വാലിഹീങ്ങളെ ഹദറത്തിലേക്കും എത്തിക്കണേ. അല്ലാ, ഈ മജ്ലിസിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് മജ്ലിസിലിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. എല്ലാവരുടെ വിഷമങ്ങൾക്കും ഈ മജ്ലിസ് ഒരു പരിഹാരമാക്കണേ. അല്ലാ, എല്ലാ വിഷമങ്ങളും നീ അകറ്റിക്കൊടുക്കണേ. അല്ലാഹുവേ, ഞങ്ങളകപ്പെട്ടിട്ടുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മഹാനരായ ശൈഖുനാന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ സലാമത്തിലാക്കണേ. അല്ലാ, ഈ കൊറോണ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. അല്ലാ, പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. അല്ലാ, ഞങ്ങളെ ജുമാഴയും ജമാഅത്തും സ്ഥാപനങ്ങളുമൊക്കെ മുടങ്ങിക്കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റി തരണേ. അല്ലാ, ഒരുപാട് ഞങ്ങളെ സഹോദരങ്ങൾ, വേണ്ടപ്പെട്ടവരൊക്കെ പോസിറ്റീവായി പ്രയാസപ്പെടുന്നവരുണ്ട്, രക്ഷപ്പെടുത്തണേ. അല്ലാ, ഈ ദിവസത്തിൻ്റെ സമയത്തിൻ്റെ ഈ രാവിൻ്റെ ഒക്കെ ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ. അല്ലാ, ഈ മജ്ലിസിൽ വെച്ച വെള്ളത്തിനൊക്കെ നീ എല്ലാ ബറക്കത്തും കറാമത്തും നീ നൽകണേ റഹ്മാനേ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ. അല്ലാ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനേ. بحق حبيبك وسيدنا محمد صلى الله عليه وسلم برحمتك يا ارحم الراحمين. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇൻഷാഅല്ലാ നമുക്ക് സൂറത്തുൽ മുൽക്ക് ഓതണം. ദുൽഹിജ്ജയിലെ പ്രത്യേകമായും എല്ലാ രാവിലും നമ്മൾ ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. അത് നമുക്ക് ഓതണം. ഹദ്ദാദ് ചൊല്ലി ഇൻഷാല്ലാ അല്പം ഇൽമ പറഞ്ഞ് ഇൻഷാല്ലാ ദുആ ചെയ്യണം. അല്ലാഹു തആല നമ്മുടെ മജ്ലിസുകളൊക്കെ ഇജാബത്തുള്ള മജ്ലിസായി അല്ലാഹു ഖബൂലാക്കുമാറാവട്ടെ. എല്ലാവരും സൂറത്തുൽ മുൽക്ക് വൃത്തിയായി ഒപ്പം ഓതുക, ധൃതി കൂട്ടാതെ മെല്ലെ പതുക്കെ ഓതുക ഇൻഷാഅല്ലാഹ്. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم واجهروا به إنه عليم بذات الصدور ألا يعلم من خلق هو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم من أمسك رزقه بل لجوا في عطو ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن وآمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله إن شاء الله لا بر سورة الفجر പാരായണം ചെയ്യുക അല്ലാഹു നമ്മുടെ ഈ മജ്‌ലിസുകളൊക്കെ ഇജാബത്തുള്ള മജ്‌ലിസായി അല്ലാഹു കബൂലാക്കുമാറാകട്ടെ بسم الله الرحمن الرحيم والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب إن ربك لبالمرصاد فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا
وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. الله أكبر لكم على وقت മഹത്തായ സൂറത്ത് ഓതിയതിന് എന്തെല്ലാം പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നതെങ്കിൽ അതെല്ലാം അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ഹദ്ദാദ് ആരംഭിക്കുന്നു. إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا وأخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم
ربنا اغفر لنا وتب علينا انك انت التواب الرحيم ربنا اغفر لنا وتب علينا انك انت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اعوذ بكلمات الله التامات من شر ما خلق اعوذ بكلمات الله التامات من شر ما خلق اعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء هو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء هو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء هو السميع العليم رضينا بالله ربا وبالاسلام دينا وبمحمد النبي رضينا بالله ربا وبالاسلام دينا وبمحمد النبي رضينا بالله ربا وبالاسلام دينا وبمحمد النبي بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر إلى الله باطنا والظاهر آمنا بالله واليوم الآخر إلى الله باطنا والظاهر آمنا بالله واليوم الآخر إلى الله باطنا والظاهر يا ربنا واعف عنا محل الذي كان منا يا ربنا واعف عنا محل الذي كان منا يا ربنا واعف عنا محل الذي كان منا يا ذا الجلال والإكرام تن على دين الإسلام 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 يا قوي يا متين كف شر الظالمين يا قوي يا متين كف شر الظالمين يا قوي يا متين كف شر الظالمين أصلح الله أمور المسلمين أصرف الله شر المؤذين أصلح الله أمور المسلمين أصرف الله شر المؤذين أصلح الله أمور المسلمين أصرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم أستغفر الله رب البرايا ونستغفر الله من الخطايا أستغفر الله رب البرايا ونستغفر الله من الخطايا أستغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم وشرف وكرم ومجد وعلم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحابه الأكرمين وأزواجه الطاهرات وأمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيد الفقيه المقدم الشيخ محمد بن علي بعلوي وصوله وفروعه وكافة ساداتنا علي بعلوي إن الله يعلي درجاتهم وينفعنا بهم بعلومهم وأسرارهم وأنبارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ثم إلى حضرة أرواح جميع ساداتنا الصوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم بعلومهم وأسرارهم ويلحقنا بهم في خير ولطف وعافية. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين. آمين. لصاحب الراتب الكبير لقطب الشهير الحبيب عبد الله بن علوي الحداد رضي الله عنه بعلوي وصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين. ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ارحم الرحمن يا الملك الجبار يا الله، ഞങ്ങളുടെ മജ്ലിസെല്ലാം നീ ഖബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഹദ്ദാദ്, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ഫജ്ർ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ രാത്രികളിൽ പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ആദ്യ 10 ദിന രാത്രങ്ങൾ വളരെ പുണ്യമുള്ളതാണെന്ന് നിന്റെ ഹബീബ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പാപങ്ങൾ പൊറുക്കാനുള്ള സമയങ്ങളാണല്ലോ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അള്ളാ. ഞങ്ങളെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ റഹ്മാനെ. ചെയ്തു കൂട്ടിയ തമ്മാടിത്തരങ്ങളാൽ ദുന്യാവിലും ആഹ്റത്തിലും ഞങ്ങളെ വഷളാക്കല്ല റഹ്മാനെ. അള്ളാ ഫലീഹത്തരത്തിലാക്കല്ല അള്ളാ. ഇസ്സത്തിലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നിന്റെ എല്ലാവിധ കാവലും നൽകണേ റഹ്മാനേ. എൻ്റെ ഔലിയാക്കളുടെ നോട്ടം നൽകണേ അല്ലാ. ചോദിക്കാൻ അർഹനല്ലെങ്കിലും ഈ മജ്ലിസിൽ ഏറ്റവും മോശപ്പെട്ടവനാണ് ചോദിക്കുന്നതെങ്കിലും അള്ളാഹുവേ, ആമീൻ പറയുന്ന നല്ല നല്ല മനസ്സുകളുണ്ടല്ലോ റഹ്മാനെ. ആമീൻ പറയുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ ദുആ ബറകത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനേ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ മാരകമായ രോഗങ്ങൾ നൽകല്ല റബ്ബേ. ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, ലാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന്, സാഹിരീങ്ങളുടെ സിഹറുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മുത്തുനബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തുകൾക്ക് എല്ലാവിധ വഴികളും നീ തുറന്നു തരണേ റഹ്മാനേ. ബിഹഖ് ഹബീബിക വ നബീക സയ്യിദനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، ونشهد ان لا اله الا الله وحده لا شريك له، ونشهد ان سيدنا محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. يتوم സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം ഇന്നലെ ഒന്നായിരുന്നു, ഇന്ന് രണ്ട് പൂർത്തിയാക്കി. നാം എല്ലാവരും അൽഹംദുലില്ലാഹ്
പല ആളുകളും നോമ്പ് എടുത്തവരുണ്ട്, പ്രയാസങ്ങൾ കാരണം എടുക്കാൻ കഴിയാത്തവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല ഈ മാസത്തിന് ലഭിക്കുന്ന, ഈ സമയത്തിന് ലഭിക്കുന്ന എല്ലാവിധ സന്തോഷവും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാവുകളിൽ ഒരുപാട് ആളുകൾക്ക് അല്ലാഹു തആല അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് അല്ലാഹു തആല പാപങ്ങൾ പൊറുത്തു കൊടുക്കും എന്ന് കാണാം. അക്കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ഓതിയ പരിശുദ്ധമായ സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശ്ശഫ്ഇ വൽ വത്ർ, പരിശുദ്ധമായ ഖുർആൻ, ഈ ആയത്ത്, ഈ മഹത്തായ ഈ ആയത്തിൽ പരാമർശിക്കുന്നതായ ദിനരാത്രങ്ങൾ, അത് തന്നെ ഈ മഹത്തായ ദിനരാത്രങ്ങളുടെ പവിത്രതകളെ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. വൽ ഫജ്ർ, ആ പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. വശ്ശഫ്ഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയും തന്നെയാണ് സത്യം. അല്ലാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്യാൻ ഉപയോഗിച്ച കാര്യങ്ങളിൽ അതിൽ വലിയ മഹത്വമുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പല വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ഖുർആനിൽ കാണാം അല്ലാഹു സത്യം ചെയ്ത് പറയുന്നത്. والضحى والليل اذا سجى والعصر ഇങ്ങനെ തുടങ്ങി കാലങ്ങളെ പിടിച്ച്, സമയങ്ങളെ പിടിച്ചൊക്കെ അല്ലാഹു സത്യം ചെയ്തു പറയുന്നതായി കാണാം. അതിലേക്ക് നമ്മൾ ഇപ്പോൾ പോകുന്നില്ല. والفجر وليالي عشر, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ലഹാഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ പ്രഭാതം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം, ദുൽഹിജ്ജ ആദ്യ മാസ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പ്രഭാതമാണ്. ആ പ്രഭാതം നമ്മോട് ഇന്നലെ കഴിഞ്ഞുപോയി. ഇന്ന് നമ്മൾ രണ്ടാമത്തേതിലാണുള്ളത്. വലയാലിൻ അശ്ർ, ആ പത്ത് രാത്രികൾ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ ആ മഹത്തായ രാത്രികൾ, അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാർ രേഖപ്പെടുത്തിയത് ആ രാത്രികൾ, ഈ ദുൽഹിജ്ജയിലെ ഈ പത്ത് രാത്രികളെ കുറിച്ചാണ് ആ പറഞ്ഞത്. വശ്ശഫ്ഇ വൽ വത്ർ, ഒറ്റ ഇരട്ട, ഇരട്ട കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് പരിശുദ്ധമായ പെരുന്നാൾ ദിവസവും ദുൽഹിജ്ജ പത്തും, ഒറ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറഫ ദിനവുമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഈ ദിവസങ്ങളിലൊക്കെ അല്ലാഹുവിന് വേണ്ടി മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നത് കാണാം, അറിയപ്പെട്ട ദിവസങ്ങളിൽ ജനങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കാൻ വേണ്ടി അവർ അല്ലാഹുവിനെ സ്മരിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല ആ പരിശുദ്ധമായ ദിവസങ്ങളിൽ അല്ലാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല ഹജ്ജിന്റെ വിളംബരം ചെയ്യാൻ കൽപ്പിച്ചത്.
അപ്പൊ ഈ ദിവസങ്ങൾ ദിക്റുകളുടെ സ്വലാത്തുകളുടെ ഒക്കെ സമയങ്ങളാണ്. നേരത്തെ ഓതിയ ആ മഹത്തായ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സറുകളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലത്തെ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഈ അറിയപ്പെട്ട ദിനരാത്രങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം ഈ 10 ദിനരാത്രങ്ങളാണ് എന്ന് പ്രത്യേകം പറയുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഈ ഒരു ദിവസങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കണമെന്ന് സ്വന്തം നഫ്സിനോട് കൽപ്പിക്കുകയും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പൊന്നാരപ്പൂമകൻ മഹാനരായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ത്യാഗോജ്ജ്വലമായ ജീവിതങ്ങൾ അയവിറക്കുന്ന പരിശുദ്ധമായ ദിനരാത്രങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞു പോകുന്നത്. ആ ഓരോ ദിനരാത്രങ്ങളിലെയും ഓരോ സമയങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും റബ്ബ് തആല പൊറുക്കപ്പെടുകയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ 100 കൊലപാതകങ്ങൾ കഴിഞ്ഞവനും അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അതേ എത്രയോ വലിയ വലിയ തെറ്റുകൾ ചെയ്തവർക്കും അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ വല്ലാതെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്തും അപ്പാക്കി തരുമാറാവട്ടെ. ഞാൻ പറയുന്നത്, മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാൻ അർഹനല്ല, എങ്കിലും ഞാൻ സ്വന്തം നന്നാവുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ അതിൻ്റെ വഴിയിലൂടെ കേട്ടുകൊണ്ട് ഒരാളെങ്കിലും നന്നായാൽ നമ്മുടെയൊക്കെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമാകുമല്ലോ എന്ന് മനസ്സിലാക്കി ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജീവിതം മുഴുവൻ അള്ളാഹുവിന് സമർപ്പിക്കുന്നു എന്നല്ലേ അവിടുത്തെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിത ചരിത്രം പഠിപ്പിക്കുന്നത് എന്താണ്? അവിടെ റബ്ബിനെ കഴിച്ച് അള്ളാഹിനെ കഴിച്ച് അള്ളാഹുവിനെ മാറ്റി നിർത്തിയിട്ടൊരു പരിപാടിയില്ല. അത് മകനാണെങ്കിലും സ്വന്തം ശരീരമാണെങ്കിലും സർവതും അല്ലാഹ് ലില്ലാഹി റബ്ബിൽ ആലമീൻ ഒക്കെ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. കുട്ടികൾ ഉണ്ടാവാതെ വർഷങ്ങളോളം കഴിഞ്ഞൊരു സന്താനം ഉണ്ടായപ്പോ ആ കുഞ്ഞുമോനെ അള്ളാഹുവിന് വേണ്ടി ബലിയർക്കാൻ തീരുമാനിക്കുകയാണ്. അതേ നമുക്കൊക്കെ അങ്ങനെ ഒന്ന് ഉണ്ടായി കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യും. ഉണ്ടായാലോ ആ കുഞ്ഞിനെയുള്ള ശുശ്രൂഷയും അതിന് വേണ്ടുന്ന പരിപാലനവും എങ്ങനെയായിരിക്കും? അങ്ങനെ കിട്ടിയ മകനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ബലി കഴിക്കാൻ കൽപ്പന വരുമ്പോ ഒരു പിതാവും ഒരു മകനും സർവതും ത്യജിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് സമർപ്പിക്കുകയാണ്. അല്ലാതെ മറ്റൊരാളുമില്ല. അള്ളാന്റെ പൊരുത്തം സ്വന്തം ശരീരം സമർപ്പിച്ചിട്ടാണെങ്കിലും അതേ അവനേറ്റവും ഇഷ്ടപ്പെടുന്ന സ്വന്തം മകനെ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടാണെങ്കിലും അള്ളാന്റെ പൊരുത്തം സമ്പാദിക്കണമെന്ന ഒരു കൽപ്പന, ഒരു ധ്വനി ആ മഹത്തായ ചരിത്രത്തിലൂടെ നമുക്ക് അള്ളാഹു കാണിച്ചു തരികയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു ഈമാൻ നമുക്കില്ലല്ലോ. നമ്മുടെയൊക്കെ ഈമാൻ അതിൻ്റെ ഒരംശം പോലും ഇല്ലാതെ പോയെങ്കിൽ അവരെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് പറയുന്നത്. ഹദി മഹാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ മിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം യഅനി അയ്യാമൽ അസ്ർ. അതെ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അല്ലാഹുവിന് ഇഷ്ടമുള്ള വേറൊരു ദിവസങ്ങളുമില്ല. അപ്പൊ ഈ ദുൽഹിജ്ജയിലെ പത്ത് ദിനരാത്രങ്ങൾ നല്ല നല്ല അമലുകൾ ഇബാദത്തുകൾ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ള അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള മറ്റുള്ളൊരു ഇബാദത്തുകളും ഇല്ല, ദിനങ്ങളുമില്ല. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനും മഹത്വമില്ലേ? വലാ ജിഹാദ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനും പ്രതിഫലമില്ലേ? അപ്പൊ മുത്തനബിയുടെ മറുപടിയാണ്, വലാ വലൽ ജിഹാദു ഫീ സബീലില്ലാഹ് ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജ മിൻ ദാലിക ബിശൈഇ ഇല്ല ഇല്ലാ, പക്ഷേ സ്വശരീരവും സമ്പത്തുമായി യുദ്ധത്തിനിറങ്ങി അതിൽ നിന്ന് ശരീരവും സമ്പത്തും ഒന്നുമില്ലാതെ മടങ്ങിയവനൊഴിച്ച് ബാക്കിയുള്ളവർക്കൊന്നും അതിന് പ്രതിഫലമില്ല എന്ന് വെച്ചാൽ, ആ സമ്പത്തും ശരീരവും കൊണ്ട് ദീനിനെ സമർപ്പിച്ച് ജിഹാദ് ചെയ്ത് യുദ്ധം ചെയ്ത് അല്ലാഹുവിലേക്ക് സമർപ്പിച്ചപ്പോ ഒരിക്കലും അവന് അതിൻ്റെതായ പ്രതിഫലമുണ്ട് എന്നൊഴിച്ച് ആ യുദ്ധത്തിന് പോയി എന്നതുകൊണ്ട് ഈ ഇത്രക്കും പ്രതിഫലം അവന് ലഭിക്കുകയില്ലെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് അമലുകളുണ്ട്, നഷ്ടപ്പെടുത്തിക്കൂടാ. ഈ വരുന്ന ഓരോ ദിവസങ്ങളും നമ്മൾ ചെയ്യേണ്ട പണികൾ എന്താണെന്നറിയോ? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളേക്കാൾ അല്ലാഹുവിന്റെ അടുക്കൽ മഹത്വമുള്ളതും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ മറ്റു ദിവസങ്ങളില്ല എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുമ്പോ, അതെ, അന്ന് മഹാനവറുകൾ പറയാണ്, ഫാകിസിറു ഫീഹിന്ന തഹ്ലീല വതക്ബീറ വതഹ്മീദ്. നിങ്ങൾ അന്ന് ചെയ്യേണ്ടത് ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ ചൊല്ലുക, നമുക്ക് ഇൻഷാല്ലാ ദിക്ർ ചൊല്ലണം, അതുപോലെ തന്നെ തക്ബീർ ഇങ്ങനെ ചൊല്ലണം, ഹംദ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തിന് വല്ലാത്ത മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഈ പത്ത് ദിനപാത്രങ്ങൾ ഒമ്പത് ദിവസവും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി റബ്ബ് പറഞ്ഞു, മുത്തനബി തങ്ങൾ പറഞ്ഞു. ഒമ്പതാമത്തെ ദിവസം മുഅക്കദായ സുന്നത്താണ്, ശക്തമായ സുന്നത്താണ്. എട്ട് ദിവസങ്ങളും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. മുത്തനബി തങ്ങൾ പറയാണ്, الويل لمن حرم خير ايام العشر നിങ്ങൾ അയ്യാമുൽ അസ്റിൽ നോമ്പെടുക്കണം, പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും സദഖകളും വർദ്ധിപ്പിക്കുകയും ചെയ്യണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മഹാനരായ അബുദർദ തങ്ങൾ പറയുന്ന വിഷയമാണ്. അബുദർദ തങ്ങൾ പറയാണ്, നിങ്ങൾ ഈ ദിവസത്തിൽ നല്ലപോലെ അയ്യാമുൽ അസ്റ് പ്രാർത്ഥനകൾ കൊണ്ടും ഇസ്തിഗ്ഫാറുകൊണ്ടും അതുപോലെ തന്നെ സദഖകൾ കൊണ്ടും വർദ്ധിപ്പിക്കണം. ഈ ഐ മുത്തനബി തങ്ങൾ പറയുന്നു കേട്ടിട്ടുണ്ട്. الويل لمن حرم خيرا خير ايام العشر ايام العشر ന്റെ നന്മകൾ തടയപ്പെട്ടുന്നവനാണ് നാശം. അതായത് ഈ പത്ത് ദിവസങ്ങൾ ചെയ്യാൻ കഴിയാത്തവൻ അതിൻ്റെ അമലുകൾ ഇബാദത്തുകൾ ഇസ്തിഗ്ഫാറുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാത്തവന് നാശമാ. ഈ പത്ത് ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവന് വല്ലാത്ത നാശമാണെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറയുമ്പോ ഞാൻ നിങ്ങളോടൊക്കെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നും രണ്ടും നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി, ഇനി നമ്മിലേക്കുള്ള ബാക്കിയുള്ളതായ
ഏഴ് ദിവസങ്ങളെ നമ്മളൊക്കെ നോമ്പുകൊണ്ട് ധന്യമാക്കണം. ഇബാദത്തുകളെ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, സ്വലാത്ത് കൊണ്ട് ഉപയോഗപ്പെടുത്തണം. ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം. ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളിൽ ഏതോ ഒരു ദിവസം ഞാൻ ബസ്റയിൽ ഒരു മക്ബറയിൽ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ബസ്റയിലുള്ള ഒരു ദുൽഹിജ്ജയുടെ രാത്രിയിൽ ഞാൻ ഇങ്ങനെ ചുറ്റി നടക്കുമ്പോ അതാ ഒരു ഖബറിൽ നിന്നൊരു പ്രകാശം ഞാൻ കണ്ടു. ഒരു പ്രകാശം കാണുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്താണ് ആ പ്രകാശമെന്ന്. നിൽക്കുന്ന സമയത്ത്, അങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ശബ്ദം ഞാൻ കേട്ടു. യാ സുഫിയാൻ അലൈക ബിസിയാമി അശ്ര ദുൽഹിജ്ജ യുഅതാലക ഫിൽ ഖബ്ര നൂറം മിസ്ലി. ഒരൊറ്റ ശബ്ദം, ദുൽഹിജ്ജ പത്ത് വരെയുള്ള ഒമ്പത് നോമ്പുകൾ നിങ്ങൾ എടുക്കണം സുഫിയാൻ, എന്നാൽ എനിക്ക് ലഭിച്ചതുപോലെ ഖബറിൽ നിങ്ങൾക്കും പ്രകാശം ലഭിക്കുന്നതാണ്. അപ്പോ ഈ പത്ത് ദിവസങ്ങളിൽ നമ്മളിങ്ങനെ നോമ്പെടുക്കുമ്പോ, ഇബാദത്തുകൾ ചെയ്യുമ്പോ നമ്മളെ ഖബറ് പ്രകാശിക്കാൻ ഇതൊക്കെ കാരണമാകുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു ഇൻഷാഅല്ലാഹ്. മറ്റുള്ള വിഷയങ്ങളുമായി നമുക്ക് നാളെയും സംസാരിക്കാം. വരുന്ന ഈ പത്ത് ദിവസങ്ങളിലുള്ളത്, ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നോമ്പുകൾ എടുക്കണം. എൻ്റെ സഹോദരിമാരോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ നോമ്പുകൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഉണ്ടാവും. ആ നോമ്പുകളൊക്കെ ഇതിനോടുകൂടെ കലാകൂട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാഹ് ആ നോമ്പ് കലാകൂടലുമായി അതോടൊപ്പം തന്നെ നമുക്ക് ആ സുന്നത്ത് നോമ്പുകയും നോമ്പ് ലഭിക്കുകയും ചെയ്യുന്നു. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ വരുന്ന ഓരോ സമയങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നമുക്ക് ഓരോ സമയങ്ങൾ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്, വഴികൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. മനുഷ്യന്മാരായി വരുന്ന അവർക്കൊക്കെ തെറ്റുകളും കുറ്റങ്ങളും സംഭവിക്കും. ആ തെറ്റുകളൊക്കെ പൊറുക്കാൻ വേണ്ടി റബ്ബ് തആല അതിനൊക്കെ സമയങ്ങളും സന്ദർഭങ്ങളും അവസരങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ, അല്ലാഹു നമ്മെ കബൂലാക്കുമാറാവട്ടെ. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒരു വിഷയം എന്താണ്? ഉദ്ഹയ്യത്തറുക്കൽ സുന്നത്തുള്ള ഒരു കാര്യമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അങ്ങനെ അറുക്കാൻ ഉദ്ദേശിച്ചതായ ആളുകൾ ശരീരത്തിൽ നിന്ന് മുടികളോ നഖങ്ങളോ ഇനി നീക്കം ചെയ്യാൻ പാടില്ല കർമ്മം കഴിയുന്നത് വരെ. അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്ന ഏത് ഉലുഹിയത്തിനായി കാണുന്ന ഉലുഹിയത്തിന് ഉലുഹിയത്തറുക്കാൻ പറ്റുന്ന ഏതൊരു മൃഗത്തെ നമ്മൾ കാണുമ്പോഴും ഈ പത്ത് ദിവസങ്ങളിലും നമ്മൾ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോ അതുപോലെ അതിന്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഒക്കെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്തിട്ട് നമ്മുടെ ഈ സമയം നമ്മുടെ ആക്തിബത്ത് നന്നായി മരിക്കാൻ അല്ലാഹു നമുക്ക് എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ മഹത്തായ ധനരാത്രങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാഅല്ലാ ദുആ ചെയ്യാൻ പോവാണ്. അല്ലാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ പ്രത്യേകം സംവിധാനം ചെയ്ത ഈ ധനരാത്രങ്ങളാകുമ്പോൾ നമുക്കൊരല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി ഇൻഷാഅല്ലാ ദിക്റും ചൊല്ലി ദുആ ചെയ്യാം. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ഒരു 33 ഇസ്തിഗ്ഫാർ ചൊല്ലുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. أستغفر الله العظيم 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 أستغفر الله العظيم
أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم الله നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ لا اله الا انت سبحانك اني كنت من الظالمين ഒരു 33 പ്രാവശ്യം ചൊല്ല അല്ലാഹു തആല ഖബൂലാക്കട്ടെ لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഇൻഷാഅല്ലാഹ് ഒരു 10 സ്വലാത്ത് ചൊല്ലുക ഇൻഷാഅല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം اللهم صل على سيدنا محمد النبي الامي وعلى اله وصحبه وسلم اللهم صل على سيدنا محمد النبي الامي وعلى اله وصحبه وسلم اللهم صل على سيدنا محمد النبي الامي وعلى اله وصحبه وسلم
اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. صل على جميع الأنبياء والمرسلين. ان شاء الله നമ്മൾ ദുആ ചെയ്യുകയാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയുക. അല്ലാഹു തആല നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ചോദിക്കുന്ന ആളിലേക്ക് നിങ്ങൾ നോക്കണ്ട. ആമീൻ പറയുന്ന ഒരുപാട് ആളുകളിലാണ് ഒരുപാട് നല്ല നല്ല മനസ്സുകളുണ്ടാവും. അവരുടെ ആമീൻ്റെ ഉറക്കത്തും ഉണ്ടായിരിക്കും. അല്ലാഹു തആല നമ്മുടെ ദുആക്കൊക്കെ ഇജാബത്ത് നൽകുക. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها قصى الغايات من جميع الخيرات في الحياة وبعد الممات اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحابه حق قدره ومقداره العظيم أرحم الرحمن يا الملك الجبار يا الله ഞങ്ങൾ ചൊല്ലിയതായ സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ഫജ്ർ, ഹദ്ദാദ് പറഞ്ഞ ഇൽമ്, ദിക്ർ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ എല്ലാം നീ ഖബൂലാക്കണേ റഹ്മാനേ. മിസ്ല സവാബ് ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനേ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഹദ്റത്തിലെത്തിക്കണേ അല്ലാ. ബദരീങ്ങൾ ഹദ്റത്തിലെത്തിക്കണേ അല്ലാ. പഠിച്ചവനെ ഞങ്ങൾ മുഴുവൻ മശായിഖുമാരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഖുതുബുൽ ആലം ശൈഖുനാന്റെ ഹദ്റത്തിലെത്തിക്കണേ അല്ലാ. അവിടുത്തെ കുരുത്തവും പൊരുത്തവും തർബിയത്തും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ അവിടുത്തെ കൊണ്ട് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മനസ്സൊന്ന് നന്നാക്കി തരണേ റഹ്മാന്. എന്തെല്ലാം മാനസികമായ അഴുക്കുകൾ ഞങ്ങളെ മനസ്സിലുണ്ടോ എല്ലാം നീ ശുദ്ധിയാക്കി തരണേ അല്ലാ. കിബ്ര, ഹസദ്, റിയാ, ഉജുബിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെ സലാമത്തിലാക്കണേ അല്ലാ. എല്ലാ കാപട്യത്തിൽ നിന്നും ഞങ്ങളെ മനസ്സിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈമാനിക പ്രകാശം കൊണ്ട് ഞങ്ങളെ മനസ്സൊന്ന് പ്രകാശിപ്പിക്കണേ അല്ലാ. തഖ്‌വയുള്ള ഹൃദയം നൽകണേ അല്ലാ. താഴ്മയുള്ള ഹൃദയം നൽകണേ അല്ലാ. നിന്നെ പേടിയുള്ളൊരു ഹൃദയം നൽകണേ അല്ലാ. നിന്റെ അദാബിനെ പേടിയുള്ളൊരു ഹൃദയം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾ വളരെ മോശപ്പെട്ടവരാണ്, ഒരുപാട് ഹറാമുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹറാമുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഹറാമുകൾ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, പെണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ഞങ്ങളെ തെറ്റുകൾ എത്ര കൂമ്പാരമുള്ളതാണെങ്കിലും നിന്റെ മഗ്ഫിറത്തിന്റെ മുമ്പിൽ അതെല്ലാം വളരെ ചെറുതാണെന്ന് നിന്റെ ഹബീബിലൂടെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അല്ലാ, സാധുക്കളാ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനേ, ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ, ശിഷ്ടകാലം തക്കവയുള്ളൊരു ജീവിതം നൽകണേ റഹ്മാനെ, നല്ല നിന്നെ പേടിയുള്ള നിന്റെ പൊരുത്തത്തിലായി ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്തു കൂട്ടുന്ന തമ്മാടിത്തരങ്ങളാൽ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ വഷളാക്കല്ല റഹ്മാനെ, ഞങ്ങളെ മാനം കെടുത്തല്ല റഹ്മാനെ, എവിടെയും പരാജയപ്പെടുത്തല്ല റഹ്മാനെ, ഇസ്സത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ. ആര് കൈവിട്ടാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ കൈവിടല്ല അല്ലാ. ആര് ഞങ്ങളെ ഇകഴ്ത്താൻ ശ്രമിച്ചാലും ആര് ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും നീ ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അല്ലാ. നിന്റെ റഹ്മത്തിൻ്റെ നോട്ടം ഞങ്ങളിലേക്ക് നോക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾ പരാജയപ്പെട്ട് ഞങ്ങളെ ശത്രുക്കൾ സന്തോഷിക്കുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങൾ ഒരാളെയും എത്തിക്കല്ല അല്ലാ. ജീവിക്കൽ ഖൈറാകുന്ന സമയത്തോളം ഇസ്സത്തോടുകൂടെ അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. റബ്ബേ, മാരകമായ രോഗങ്ങളൊന്നും നൽകല്ല റഹ്മാനെ, ക്യാൻസർ നൽകല്ല അല്ലാ, ട്യൂമർ നൽകല്ല അല്ലാ, അറ്റാക്ക് നൽകല്ല അല്ലാ. ഈ മജ്ലിസിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ ബ്ലോക്ക് സംബന്ധമായി പ്രയാസപ്പെടുന്നവരുണ്ട്, ക്യാൻസർ ഉള്ളവരുണ്ട്, കിഡ്നി രോഗികളുണ്ട്, റബ്ബേ നടക്കാൻ കഴിയാത്തവരുണ്ട്, വാതരോഗങ്ങളാൽ കുഴഞ്ഞവരുണ്ട്, ശരീരം മുട്ടുക്കും കുഴഞ്ഞു കിടക്കുന്നവരുണ്ട്, സഹോദരിമാരുടെ ഭർത്താക്കന്മാരുണ്ട്, വീട്ടിലുള്ള ബന്ധപ്പെട്ട പലരുമുണ്ട്, പല രോഗങ്ങളെ കൊണ്ടും പ്രയാസപ്പെടുന്നവരുണ്ട്. നൂറിൻ്റെ കുടുംബങ്ങൾ അവർക്ക് വേണ്ടി ചോദിക്കുന്ന ചോദ്യം നീ സ്വീകരിക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ആ സലാമത്ത് ഉദ്ദേശിച്ച ഒരു മജ്ലിസിൽ വെച്ച വെള്ളം അതൊരു ശിഫയാക്കണേ റഹ്മാനെ, ഒരു പറക്കത്തുള്ളതാക്കണേ അല്ലാ, ഒരു കറാമത്തുള്ളതാക്കണേ അല്ലാ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ, സലാമത്ത് നൽകണേ അല്ലാ. അർഹമുർ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദരന്മാർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവിടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. ഈ മഹത്തായ മജ്ലിസിൻ്റെ തെളിച്ചവും വെളിച്ചവും അവിടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ മജ്ലിസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവർക്കും സന്തോഷവും റാഹത്തും നൽകണേ റഹ്മാനേ. സാഹിരിയുടെ സിഹറിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ലാലിമയുടെ ദുൽമിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ ചതിയന്മാരുടെ ചതികളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് ബദരീങ്ങളെ കാവലി നൽകണേ അല്ലാ. ഖുതുബുൽ ആലം ശൈഖുനാന്റെ കാവലി നൽകണേ അല്ലാ. അർഹമുർ റഹ്മാനായ റബ്ബേ, വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളുള്ളവരുണ്ട്, പെൺകുട്ടികളുള്ളവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ റഹ്മാനേ. ഗർഭിണികളായ സഹോദരിമാർക്കെല്ലാവർക്കും നല്ല മക്കളെ നൽകണേ റഹ്മാനെ. പ്രസിസേറിയനില്ലാത്ത പ്രസവമാക്കണേ റഹ്മാനെ. സുഖപ്രസവം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർ റഹ്മാനായ റബ്ബേ, എവിടെയും ഞങ്ങൾ ഒരാളെയും നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ. അള്ളാഹുവെ, കടങ്ങൾ താങ്ങാൻ കഴിയാത്തവരാണ് ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികളൊക്കെ തുറന്നു തരണേ റഹ്മാനെ. കടക്കാരെ മുമ്പിൽ ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ, മാനം കെടുത്തല്ല റബ്ബേ, എവിടെയും പരാജയപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിച്ചു തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളൊക്കെ ബറക്കത്തുള്ള, കറാമത്തുള്ള, ഇജാബത്തുള്ള മജ്ലിസുകളാക്കണേ അല്ലാ. റബ്ബേ,
നിശ്ചയിച്ചുറപ്പിച്ച വിവാഹങ്ങളൊക്കെ കടങ്ങളില്ലാതെ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വീട് പണി തുടങ്ങിയ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. റബ്ബേ, എന്ത് തടസ്സങ്ങളാണെങ്കിലും നീക്കി ഖൈറായ വീട് അവർക്കൊക്കെ നീ എളുപ്പമാക്കണേ. അല്ലാ, ഖൈറായൊരു വീട് നീ എളുപ്പമാക്കണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ. അല്ലാ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാനുള്ളതുമൊക്കെ നിനക്കറിയാം. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഖൈറാത്തുകളും നൽകണേ അല്ലാ. അല്ലാഹുവേ, അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ കൊറോണ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവിധ തൗഫീഖും നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين ان شاء الله നമ്മുടെ പരിപാടികളൊക്കെ നിങ്ങൾ പരിപൂർണമായും കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ തന്നെ ഇതിൻ്റെ പ്രചാരകരാകുക. അല്ലാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.